ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ പറ്റൂ. ഇരുട്ടിലൂടെ പോയാലും മടങ്ങി വരും. ഇരുട്ടിലൂടെ പോയവരും മടങ്ങി വരും. പിന്നെ പ്രകാശത്തിലെ പോയവരും മടങ്ങി വരും, തിരിച്ചു വരില്ല. അതാണല്ലേ. കൊറേ ഉണ്ട് എഴുതിയൊക്കെ തിരിച്ചു വരും. പിന്നെ എങ്ങനെയുള്ളവരാണ് ഇഹലോകം വിടുമ്പോൾ ഭഗവാനെ പ്രാപിക്കുന്നത്? എത്രാമത്തെ ക്വസ്റ്റ്യനാ? 10ാമത്തെ. ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ പിന്നെ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ അധ്യായം 9 എടുക്കണ്ടേ? ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം. 9ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. 9 അധ്യായം 9 അല്ലെന്ന് 9ാം അധ്യായം. നമ്മൾ ഇന്നലെ എന്താ പറഞ്ഞത്? 8ാമത്തെ അധ്യായത്തിന്റെ അവസാന ഭാഗം കണ്ടു അല്ലേ? അതെ. 9ാമത്തെ എന്താ പറഞ്ഞത് ഇന്നലെ? 8 വരെ പറഞ്ഞു നിർത്തിയതാ മാതാജി. 8 വരെ. 8 8 മുഴുവൻ കഴിഞ്ഞു. 8ാമത്തെ അധ്യായം കംപ്ലീറ്റ് ആയോ? 7 കംപ്ലീറ്റ് ആയില്ല. ഇന്നലെ 8 കംപ്ലീറ്റ് ആയില്ലേ? 8 കംപ്ലീറ്റ് ആയി. 9 കംപ്ലീറ്റ് ആയി. ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? മരണസമയത്ത് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു അല്ലെ? അതായത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു കണ്ടു. പിന്നെ നമ്മൾ പറഞ്ഞു പകല് സമയത്ത് എന്താണ് ജ്യോതിഷ പകൽ ശുക്ലപക്ഷം എന്നൊക്കെ ഉള്ള സമയത്ത് മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്ക പരിപൂർണ ഭക്തിയുടെ പകൽ സമയത്ത് ജീവൻ വെടിയാണെങ്കിൽ ആത്മാവ് ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ എന്ത് സാധിക്കുന്നു പറഞ്ഞു? ഭഗവാന്റെ അടുത്തേക്ക് പോകാം, വീണ്ടും തിരിച്ചു വരേണ്ടതില്ല എന്ന് പറഞ്ഞു. പക്ഷെ രാത്രി സമയം ദക്ഷിണായനും പിന്നെന്താ പറഞ്ഞ തിരിച്ചു വരണമെന്ന് പറഞ്ഞു. ധൂമസാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം ഇതൊക്കെ പറയണല്ലേ? അവർ തിരിച്ചു വരേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞു. അപ്പൊ 2 വഴിയാണുള്ളത്, ഇരുട്ടും പ്രകാശവും. ഇരുട്ടിലൂടെ പോയവർ തിരിച്ചു വരണം, പ്രകാശത്തിലൂടെ പോയവർ തിരിച്ചു വരേണ്ടതില്ല. കൃഷ്ണപക്ഷത്തിൽ പോകുന്നവരും തിരിച്ചു വരണം, ശുക്ലപക്ഷത്തിൽ പോകുന്നവര് വരണ്ട. പിന്നെന്താ പറഞ്ഞത്? ഭഗവാന്റെ ധാമം പരമമായതാണ്, സനാതനമായതാണ്, മുക്തമായതാണ്. പിന്നെ
ബ്രഹ്മാവിന്റെ ആയുഷ്കാലത്തിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. കൽപ്പം എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞു. 5 തരം ഭക്തർ ആരെല്ലാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാരൊക്കെ പറഞ്ഞത്? അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. ആരൊക്കെയാ? ശാന്തഭക്തൻ, ദാസ്യഭക്തൻ, സത്യഭക്തൻ, വാത്സല്യം, മാധുര്യം. മാധുര്യഭക്തൻ. മാധുര്യഭക്തൻ അല്ലെ. അപ്പൊ നമ്മള് ഇത്രയാണ് നമ്മൾ 8ാമത്തെ അധ്യായത്തിൽ കണ്ടത്. 9ാമത്തെ അധ്യായത്തിൽ എന്താന്ന് നോക്കാം. രാജവിദ്യ, രാജഗുഹ്യ യോഗം. അപ്പൊ രാജവിദ്യകളുടെ രാജാവ്, രഹസ്യങ്ങളിൽ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യത്തെ കുറിച്ചാണ് 9ാമത്തെ അധ്യായത്തില് പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. 9ാമത്തെ അധ്യായത്തിന്റെ 5 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. 1 മുതൽ 3 വരെ കൃഷ്ണകഥാ ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന് വേണ്ട യോഗ്യതകളും അയോഗ്യതകളും എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. കേൾക്കാനായിട്ട് എങ്ങനെയുള്ളവർക്കാണ് സാധിക്കുന്നത്. 4 മുതൽ 10 വരെ ഐശ്വര്യം, ജ്ഞാനം, ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്ത്യ ഭേദാഭേദ ബന്ധത്തെ കുറിച്ച് പറയുന്നു. 11 മുതൽ 15 വരെ ഭഗവാനെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരെ കുറിച്ച് പറയുന്നു. 16 മുതൽ 25 വരെ ആരാധനയുടെ പരമോന്നത വസ്തുവാണ് ഭഗവാൻ എന്ന് പറയുന്നു. 26 മുതൽ 34 വരെ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ ആദ്യത്തെ ഭാഗം 1 മുതൽ 3 വരെ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നവരെ, ഭഗവാന്റെ കൃഷ്ണകഥാ ശ്രവണം, ഭഗവാനെ ശ്രവിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് അർജുനന് ഭഗവാനോട് ഒരിക്കലും എന്ത് തോന്നിയിട്ടില്ല? അസൂയ തോന്നിയിട്ടില്ല. ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും അർജുനന് ഭഗവാനോടുള്ള ഇഷ്ടം കൂടി വരാണ് ചെയ്യുന്നത്. ഭഗവാൻ പരമാത്മാവായിട്ട് ഋഷികേശനായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ, ഋഷികേശനായിട്ട് എല്ലാവരും നിയന്ത്രിക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ അർജുനൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാൻ മനസ്സിലായിട്ടുള്ളത് എന്താണെന്ന്, ഒരിക്കലും അർജുനൻ ഭഗവാനോട് അസൂയ കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ രഹസ്യമായ കാര്യങ്ങളെല്ലാം ആർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അതേപോലെ തന്നെ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ അവിശ്വാസിക്ക് ഒരിക്കലും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ജനന മരണം വന്നുകൊണ്ടേയിരിക്കും. അവിശ്വാസി ജനന മരണത്തിന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അസൂയയില്ലെങ്കിൽ മാത്രമാണ് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഇല്ലാണ്ടിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊന്നും ഉണ്ടാവാൻ പാടില്ല? അസൂയ ഉണ്ടാവാൻ പാടില്ല, അവിശ്വാസം ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, പിന്നെ അസൂയ ഉണ്ടാകാനും പാടില്ല. ഇതാണ് ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത്. 1ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്രീ ഭഗവാനുവാച ഇദം തൂ തേ ഗുഹ്യതമം പ്രവേക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായി ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. ഇപ്പൊ എന്താ പറഞ്ഞത്? അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതുകൊണ്ട് അതീവ രഹസ്യമായി ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം. ഇത് അറിഞ്ഞു കഴിഞ്ഞാല് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ നീ ഒരിക്കലും എന്നോട് അസൂയ ആകാത്തത് കൊണ്ട് നിനക്ക് ഞാൻ എന്ത് പറഞ്ഞുതരാം? ഈ രഹസ്യമായ ജ്ഞാനത്തെ കുറിച്ചും വിജ്ഞാനത്തെ കുറിച്ചും നിനക്ക് ഞാൻ പറഞ്ഞു തരാം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭൗതികമായ ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഈ അധ്യായത്തിനെ താരതമ്യപ്പെടുത്താണ്. നമ്മൾ 1ാമത്തെ അധ്യായം നമുക്കറിയാം ആമുഖമായിരുന്നു അല്ലെ, കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. 2ാമത്തെ 3ാമത്തെ അധ്യായത്തിൽ രഹസ്യമായ കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നത്. 2ാമത്തെ അധ്യായത്തിൽ ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് പറഞ്ഞു തന്നു. നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞ ജ്ഞാനം കൊടുത്ത് 3ാമത്തേതിൽ ആ ജ്ഞാനത്തിലൂടെ നമ്മൾ കർമ്മം ചെയ്തുകൊണ്ട് ഭഗവാനെ പ്രാപിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു തന്നു. അങ്ങനെ രഹസ്യമായ കാര്യം നമുക്ക് അവിടെ പറഞ്ഞു തന്നു. അതായത് കർമ്മം ചെയ്തുകൊണ്ട് ഭഗവത് സാക്ഷാത്കാരം നേടുന്നതിനെ കുറിച്ച്, കർമ്മയോഗത്തെ കുറിച്ച്, ചെയ്യുന്ന കർമ്മം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് 3 അധ്യായത്തിലൂടെ രഹസ്യമായ കാര്യം പറഞ്ഞു തന്നു. 7-8 അധ്യായത്തിലൂടെ ഭഗവാനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ആഴ്ന്നു പറഞ്ഞു തന്ന് നമുക്ക് ആ രഹസ്യതരമാക്കി തന്നു. അതായത് 7ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ വിഭൂതികളുടെ ഒരു സൂചന നമുക്ക് തരുന്നുണ്ട് ഭഗവാനെ കുറിച്ച്. പിന്നെ ഭഗവാന്റെ ഭൗതിക പ്രപഞ്ചത്തെയും ഭൗതിക ശക്തിയെയും ആധ്യാത്മിക ശക്തിയെയും കുറിച്ച് പറഞ്ഞു തരുന്നു. അതായത് കുറച്ചും കൂടി ഗഹനമായിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തന്നു. 8ാമത്തെ അധ്യായത്തിൽ വന്നപ്പോഴോ അത്
ഭക്തിയെ കുറിച്ച് അല്ല 8ാമത്തെ അധ്യായത്തിൽ വന്നപ്പോൾ എന്തിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും അതിനുള്ള രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു തന്നു. മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു തന്നു. അപ്പോ രഹസ്യതരമായിട്ടുള്ള അപ്പൊ ആദ്യത്തെക്കാളും കുറച്ചും കൂടി ഗഹനമായിട്ട് 7-8 അധ്യായങ്ങളിൽ പറഞ്ഞു തന്നു. ഈ 9ാമത്തെ അധ്യായത്തിൽ അതീവ രഹസ്യമായ കാര്യം കലർപ്പറ്റ ഭക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 9ാമത്തെ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. ഇവിടെ രാജവിദ്യ രാജഗുഹ്യ യോഗം ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത എന്താണ്? അനസൂയവേ അസൂയാരഹിതനായിട്ടുള്ള വ്യക്തിയായിരിക്കണം. പിന്നെ മാർഗം ശരിയായ ശ്രവണത്തിലൂടെയാണ് നമുക്കിത് ശ്രവിക്കാനായിട്ട് സാധിക്കുന്നത്. നേട്ടം എന്താണ്? ഭൗതിക ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. അപ്പൊ നമുക്ക് ഈ രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത് എന്താണത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് അസൂയയില്ലാത്തവർക്ക് പിന്നെ ശരിയായ ശ്രവണത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഇതിലൂടെ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസൂഹും കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണിത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതും പവിത്രമായിട്ടുള്ളതുമാണിത്. ഇതുകൊണ്ട് എന്താ ഗുണം? ഭക്തിയുടെ സേവനം കൊണ്ട് നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കും. അതായത് ഭക്തിയിലൂടെ നമുക്ക് എന്താ സാധിക്കുക? ഭക്തിയോഗം നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടിത്തരുന്നതാണ്. മാത്രമല്ല ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്, ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാനും സാധിക്കുന്നതാണ് എന്ത്? ഈ ഭക്തിയോഗം എന്ന് പറയുന്നത്. ഈ രഹസ്യമായ ജ്ഞാനത്തിന്റെ ഗുണങ്ങൾ ഇതെന്താണ്? അതീവ രഹസ്യമായ ജ്ഞാനമാണ്. രാജവിദ്യ വിദ്യകളുടെ രാജാവാണ്, ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ്. മുമ്പ് ഉന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമാണിത്. മാത്രമല്ല ഇവിടെ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ്? ഭക്തിയോഗം. ഭക്തി ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. എല്ലാം നമ്മൾ എന്ത് ചെയ്യാണ്? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാന് വേണ്ടി സേവനം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം. ഇതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്, വളരെ സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. ഭക്തിയുടെ സേവനം ഒരിക്കലും നശിക്കുന്നതല്ല. നമ്മള് ഈ ഒരു ജന്മം കഴിഞ്ഞാലും അടുത്തൊരു ജന്മം എടുത്താലും നമുക്ക് അവിടെ എന്ത് സാധിക്കും? ചെയ്ത അവിടെ സ്ഥലത്തു നിന്ന് തന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്തു പോകാനായിട്ട് സാധിക്കും. അശ്രദ്ധാന പുരുഷ ധർമ്മസ്യ പരം തപ അപ്രാപ്യം മാം നിവർത്തന്തേ മൃത്യു സംസാര വർഗ്മനി. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ പറയാണ് ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക്. അപ്പൊ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്തും കൂടി വേണം? ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം വേണം. അല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് സാധിക്കും? അവർ ഈ ഭൗതിക ലോകത്തില് ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തേണ്ടതായിട്ട് വരും. എങ്ങനെയുള്ളവർക്കാണ്? ഭക്തിയുടെ സേവനത്തില് വിശ്വാസമില്ലാത്തവർക്ക്. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. ഉദരത്തിന് ആഹാരം നൽകുന്നതിനാൽ ശരീരത്തിലെ സർവ്വേന്ദ്രിയങ്ങളും നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും സർവ്വജീവജാലങ്ങളെയും സംതൃപ്തരാക്കുന്നു. അപ്പൊ വൃക്ഷത്തില് വേരിന്റെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ വേരില് വെള്ളം ഒഴിച്ചാൽ വൃക്ഷത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അതിന്റെ ഗുണം കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഓരോ അവയവങ്ങൾക്കും പ്രത്യേകം ഭക്ഷണം കൊടുക്കുന്നില്ല. നമ്മളെ ഉദരത്തില് ഭക്ഷണം നൽകി കഴിഞ്ഞാല് ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലേക്കാണ് എല്ലാവിടേക്കും അതിന്റെ ഊർജം കിട്ടും. അതേപോലെ തന്നെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞാലോ എല്ലാ ദേവന്മാരും എല്ലാ ജീവജാലങ്ങളും സംതൃപ്തരാക്കാനും നമുക്ക് സാധിക്കും.
ഈ രണ്ടാമത്തെ ഭാഗത്തില് എന്താ പറയുന്നത്, ഐശ്വര്യജ്ഞാനം, ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്ത്യ ബന്ധം, ഭഗവാന്റെ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തുള്ള ഭഗവാന്റെ അഭേദമായിട്ടുള്ള ബന്ധത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണൻ തന്റെ ഭൗതിക ശക്തിയിലൂടെ പ്രപഞ്ചത്തെ മുഴുവൻ വ്യാപിപ്പിക്കുകയും സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. കൃഷ്ണൻ പരമോന്നത സംവിധായകനാണെങ്കിലും ഭൗതിക ലോകം സ്വതന്ത്രമായി നീങ്ങുന്നു. അങ്ങനെ കൃഷ്ണൻ നിഷ്പക്ഷനും നിസ്സംഗനുമായി തുടരുന്നു. അപ്പൊ ഭഗവാനാണ് ഈ പ്രപഞ്ച ശക്തിയുടെ മുഴുവൻ സൃഷ്ടി നടത്തുന്നതും എല്ലാം ആരാണ്? ഭഗവാനാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം, നശിപ്പിക്കുന്നതും സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും ഭഗവാനാണ്. പക്ഷെ ഭഗവാനാണ് എല്ലാത്തിന്റെ സംവിധാനെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? സ്വതന്ത്രമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ഭഗവാൻ നിഷ്പക്ഷനാണ്. ഒന്നിനും എന്തില്ല, ഭഗവാൻ ഒരു പക്ഷത്തും ഇല്ല. ഭഗവാൻ നിഷ്പക്ഷനായിട്ട് ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. പക്ഷെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഇതെല്ലാതും നടക്കുന്നത്. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിനാ മത്സാനി സർവഭൂതാനി നാചാഹം തേഷു വസ്തിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവ്യക്തമായ രൂപത്തില് ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കും. സർവഭൂതങ്ങളും എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ എല്ലാം ആരിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലവനാണ്. അതിലെ വിവിധ വകുപ്പുകൾ രാജാവിന്റെ ശക്തി പ്രഭാവങ്ങൾ തന്നെ. എല്ലാ വകുപ്പുകളും രാജാവിന്റെ അധികാരത്തിൽ നിലകൊള്ളുന്നു. എങ്കിലും ഓരോ വിഭാഗത്തെയും അദ്ദേഹം സ്വയം കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. ഗോചരങ്ങളായ ആവിർഭാവങ്ങൾ, അവ ഭൗതിക ലോകത്തിലുള്ളതായാലും ശരി ആധ്യാത്മിക ലോകത്തിലുള്ളതായാലും ശരി, ഭഗവത് ശക്തിയിൽ അധിഷ്ഠിതങ്ങളാണ്. അവിടുത്തെ വിവിധ ശക്തികളുടെ സങ്കലനത്താലാണ് സൃഷ്ടി സംഭവിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലവനാണ് ആര്? ഒരു രാജാവ് എന്ന് പറയുന്നത്. അപ്പൊ ആ രാജാവ് പലതരത്തിലുള്ള വകുപ്പുകള് ആ രാജാവ് കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാതും രാജാവിന്റെ നിയന്ത്രണത്തിലും അധികാരത്തിലും ഉള്ളത് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ രാജാവ് എങ്ങനെയാണ്? അധികാരത്തിലും നിലകൊള്ളുന്നു അല്ലാതെ ഓരോ വിഭാഗത്തിലും അദ്ദേഹം നേരിട്ട് കൈകാര്യം ചെയ്യുന്നില്ല. പക്ഷെ എല്ലാം എങ്ങനെയായിരിക്കും? ഭഗവാന്റെ നിയന്ത്രണത്തിലായിരിക്കും ചെയ്യും. പക്ഷെ നേരിട്ട് കൈകാര്യം ആര് ചെയ്യുന്നില്ല? അവിടെ ഭഗവാൻ രാജാവ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭൗതിക ലോകത്തിലായാലും ആധ്യാത്മിക ലോകത്തിലായിപ്പെട്ടതായാലും എല്ലാ ജീവാത്മാക്കളും, എല്ലാ ജീവാത്മാക്കളുടെ ഇന്ദ്രിയങ്ങൾ എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ ശക്തി അധിഷ്ഠിതമായിട്ടാണ് എല്ലാതും സംഭവിക്കുന്നത്. അപ്പൊ പക്ഷെ ഇതിന് നേരിട്ട് ആർക്ക് ബന്ധമില്ലെന്നാലും ഭഗവാന് ബന്ധമില്ല. പക്ഷെ എല്ലാം നിയന്ത്രിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നതും കാണാൻ സാധിക്കാത്തതായിട്ടുള്ള ഭൗതിക ലോകത്തിലായാലും ആധ്യാത്മിക ലോകത്തിലായതും എല്ലാത്തിനും നിയന്ത്രിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാന്റെ തന്നെ ശക്തി തന്നെയാണ്. നച്ച മത്സാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വര്യം ഭൂതഭൃന്നാച്ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഇപ്പൊ സൃഷ്ടിജാലങ്ങളൊന്നും ആരും സ്ഥിതി ചെയ്യുന്നില്ല, ഭഗവാനെ സ്ഥിതി ചെയ്യുന്നില്ല. ഭഗവാന്റെ യോഗ പ്രഭാവം നോക്കാനാ പറയുന്നത്. സർവഭൂതങ്ങളുടെയും പരിപാലകനാണ് ഭഗവാൻ, സർവവ്യാപിയാണ് ഭഗവാൻ. പക്ഷെ എന്നാലും ഭഗവാൻ എന്തല്ല? ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഭഗവാൻ, മറിച്ച് ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണ്. പക്ഷെ ഭഗവാൻ എങ്ങനെയല്ല? ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല. ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിച്ചത്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്. പക്ഷെ ഭഗവാൻ എപ്പോഴും എങ്ങനെയല്ല? ഇതിന്റെ അംശമല്ല ഭഗവാൻ. ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ. എങ്കിലും എല്ലാവരുടെയും ആശ്രയസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇവിടെയാണ് ഐശ്വര്യമായ യോഗം അഥവാ ഭഗവാന്റെ യോഗാശക്തി എന്ന് വിവരിക്കുന്നത്. അപ്പൊ എല്ലാം ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. എല്ലാറ്റിന്റെയും ആശ്രയം ഭഗവാൻ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനായിട്ടുള്ളതാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മത്സാനീത്യുപധാരയാം. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്ന കാറ്റ്, ആ കാറ്റ് എപ്പോഴും എവിടെ തന്നെയാണ്? ആകാശത്തിൽ തന്നെയാണ്. പക്ഷെ
അതെന്താണ്, അതെല്ലായിടത്തും സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിന്റെ നിലനിൽപ്പ് എവിടെയാണ്? ആകാശത്തിൽ തന്നെയാണ്. അതേപോലെ തന്നെ സർവ്വ സൃഷ്ടികളും എല്ലാ കാലത്തും ആരിൽ തന്നെയാണ് വിശ്രമിക്കുന്നത്? ഭഗവാനിൽ തന്നെയാണ് വിശ്രമിക്കുന്നത്. അപ്പൊ എല്ലാ സൃഷ്ടികളും വിശ്രമിക്കുന്നത് എവിടെയാണ്? ഭഗവാനിൽ തന്നെയാണ്. വായുവിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത്രയും മഹത്തരമാണ് വായു. അപ്പൊ ഓരോ പദാർത്ഥങ്ങളും ചലിക്കാനായിട്ട് നമുക്ക് എന്തിലൂടെ സാധിക്കും? വായുവിലൂടെ സാധിക്കും. എങ്കിലും അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. പക്ഷെ എന്നാലും അത് എവിടെ സ്ഥിതി ചെയ്യുന്നത്? ആകാശത്തിൽ തന്നെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് അത് കടക്കുന്നില്ല. അതേപോലെ തന്നെ വിസ്മയാവഹമായ ഈ പ്രത്യക്ഷ പ്രപഞ്ചം പരമമായ ഭഗവത് ഇച്ഛയാൽ നിലനിൽക്കുന്നു. എല്ലാം അതിനെ ആശ്രയിക്കുന്നു. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് സാധിക്കില്ല? അനങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ പ്രത്യക്ഷ പ്രപഞ്ചം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നിലനിൽക്കുന്നത്. എല്ലാം ഭഗവാനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് സാധിക്കില്ല? ഇളകാനായിട്ട് സാധിക്കില്ല. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപാദോ വിസർജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, എന്താണ്? ഓരോ കൽപ്പത്തിന്റെ അവസാനത്തില്, കൽപ്പം എന്ന് പറഞ്ഞ എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു പകലാണ് നമ്മൾ ല്ലേ? ആ പകൽ അവസാനിക്കുമ്പോ എന്താണ്? എല്ലാ ഭൗതിക ആവിർഭാവങ്ങളും ആരിലേക്ക് പ്രവേശിക്കും? ഭഗവാനിലേക്ക് പ്രവേശിക്കും. അത് കഴിഞ്ഞിട്ട് ആ കൽപ്പം അവസാനിച്ച് പിറ്റേ ദിവസം കൽപ്പം തുടങ്ങുമ്പോഴോ വീണ്ടും അതെല്ലാം ഭഗവാൻ സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പൊ കൽപ്പം ഓരോ ബ്രഹ്മാവിന്റെ രാത്രിയിലും ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം ഭഗവാനിലേക്ക് പ്രവേശിക്കും. അത് കഴിഞ്ഞിട്ട് കൽപ്പം അവസാനിക്കുമ്പോ, അതായത് ബ്രഹ്മാവിന് പകലാകുമ്പോ എല്ലാതും വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെ. പ്രകൃതിം സോമവഷ്ടപ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിവം കൃഷ്ണം അവശ്യം പ്രകൃതേർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ആരുടെ അധീനതയിലാണ്? ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു, തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ഭഗവാന്റെ തന്നെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു, ഒടുവിൽ അത് തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാം ആരുടെ തന്നെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ തന്നെ നിയന്ത്രണത്തിലാണ്. നമുക്കറിയാം ഭഗവാന്റെ തന്നെ പുരുഷാവതാരങ്ങളായിട്ടുള്ള ഈ 3 വിഷ്ണുമൂർത്തികളാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം. കാരണം സമുദ്രത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ആദ്യ പുരുഷാവതാരമായ മഹാവിഷ്ണുവിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്ന് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഭഗവാന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉണ്ടാകും. ഓരോ പ്രപഞ്ചത്തിനും ഗർഭോദകശായ വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വീണ്ടും പ്രവേശിക്കും. അതായത് ഓരോ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടും. അതിനുശേഷം ഓരോ പ്രപഞ്ചത്തിലും ആര് വരും? ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കും. അങ്ങനെ പിന്നെ ആ ജീവാത്മാക്കളിൽ ഓരോന്നിലും പിന്നെ ആര് പ്രവേശിക്കും? ക്ഷീരോദകശായി പ്രവേശിക്കും. അങ്ങനെ പരമാത്മാവായിട്ട് ജീവാത്മാക്കളുടെ ഉള്ളില് ക്ഷീരോദകശായ വിഷ്ണു ഉണ്ടാകും. അപ്പൊ എല്ലാത്തിലും ഏതൊരണിവിലും ആരിയിരിക്കും? ഈ ക്ഷീരോദകശായ വിഷ്ണു ഇരിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഈ 3 വിഷ്ണുമൂർത്തികളാണ് എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്, പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. നച്ചാ മാം താനി സർവ കർമാണി നിബധന്തി ധനഞ്ജയ ഉദാസീന വദാസീന അസത്കൃതം തേഷു കർമ്മഷു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ പറയുന്നതാണ്, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. അപ്പൊ ഒരു കർമ്മത്തിനും എന്നെ ബന്ധിക്കാനായിട്ട് കഴിയില്ല. എങ്ങനെയാണ്? ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ, ഒന്നിനോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെയാണ് ആര് കഴിയുന്നത്? ഭഗവാൻ കഴിയുന്നത്. അപ്പൊ അതായത് ഭഗവാൻ ഒന്നും ബാധിക്കുന്നില്ല, എല്ലാതുമായിട്ട് ബന്ധമുണ്ട്, പക്ഷെ ഭഗവാൻ ഒന്നും ബാധിക്കുന്നില്ല എന്ന പോലെ ഉദാസീനനായിട്ടാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. എന്ത് പ്രവർത്തനങ്ങളായാലും ഒന്നും ഭഗവാനെ ബന്ധിക്കുന്നില്ല, ബാധിക്കുന്നില്ല. ന്യായനായ ഹൈക്കോടതി ജഡ്ജിയുടെ കൽപ്പന പ്രകാരം പലതും സംഭവിക്കുന്നു. എങ്കിലും ജഡ്ജി ഇതിലെല്ലാം ഉദാസീനനാണ്. ആ ലാഭനഷ്ടങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതേ വിധമാണ് ഭഗവാന്റെ സ്ഥിതിയും. പക്ഷെ ഏതൊരു കർമ്മ മേഖലയിലും അദ്ദേഹത്തിന്റെ കൈ എത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഹൈക്കോടതി ജഡ്ജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പലതരത്തിലുള്ള കൽപ്പനകളും
ഓരോന്നും പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ജഡ്ജി ഇതൊന്നും ബാധിക്കുന്നില്ല. ആ നിയമം മാത്രം അദ്ദേഹം നടപ്പിലാക്കുന്നു എന്നല്ലാതെ അവിടെ ഉണ്ടാവുന്ന യാതൊരു പ്രവർത്തനങ്ങളും ആരെ ബാധിക്കുന്നില്ല? ജഡ്ജിയെ ബാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനും. ഈ പ്രപഞ്ചത്തിന്റെ നിയന്താവ് ഭഗവാനാണ്. എല്ലാതും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. പക്ഷെ എന്താണ്? ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. മയധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ത് ചെയ്യും? ഭഗവാന്റെ തന്നെ നിർദ്ദേശം അനുസരിച്ചാണ് എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നത് ആര് തന്നെയാണ്? ഈ പ്രകൃതി തന്നെയാണ്. അത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ആ നിയമത്തിനനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ. ഭഗവാൻ. അത് ആരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്? ഭൗതിക പ്രകൃതിയെ കൊണ്ട് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചരാചരങ്ങളെ സൃഷ്ടിക്കുന്നു, ഇതൊക്കെ ചെയ്യും. അപ്പൊ ഇതൊക്കെ ആരുടെ നിർദ്ദേശപ്രകാരമാണ് പ്രകൃതി ചെയ്യുന്നത്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പൊ ഒരാളുടെ മുന്നിൽ സുരഭിലമായ ഒരു പൂവിരിക്കുന്നു. ആ പൂവും അയാളുമായി ഒരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തെ അറിയുന്നുണ്ട്. ആ ഘ്രാണശക്തി ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ്. അത്തരം ഒരു ബന്ധം അത്രേ ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. അതായത് നമ്മുടെ മുന്നിൽ ഒരു പൂവിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ പൂവും നമ്മളും തമ്മിൽ യാതൊരു ബന്ധമില്ലെങ്കിൽ എന്താണ്? അതിന്റെ മണം നമുക്കത് അറിയാനായിട്ട് സാധിക്കും. ആ ഘ്രാണശക്തി പൂവും രണ്ടും വ്യത്യസ്തങ്ങളാണ്. മണം വേറെയാണ്, പൂവ് വേറെയാണ്. പക്ഷെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലൊരു ബന്ധമാണ് എന്തിനുള്ളത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. മൂന്നാമത്തെ ഭാഗം ആരാധിക്കുന്നവർ. ഇനി ഭഗവാനെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരെ കുറിച്ചുമാണ് പറയുന്നത്. നിരീശ്വരവാദികള്, വിഡ്ഢികള്, അവരൊക്കെ എന്താണ്? ഭഗവാനെ സാധാരണ ഒരു മനുഷ്യനായിട്ട് കാണുന്നത് കൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കും? പരാജയം സംഭവിക്കും. പിന്നെ ഒരു മഹാത്മാവിന്റെ നിർവചനവും യോഗ്യതകളും അതും 13, 14, 15 ശ്ലോകത്തില് പറയുന്നുണ്ട്. ഇനി ഇവിടെ എന്താ പറഞ്ഞത്? അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതാ മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഭഗവാനെ മൂഢന്മാര് നിന്ദിക്കും. പിന്നെ മാത്രല്ല അവർക്ക് എന്തറിയാൻ സാധിക്കില്ല? എല്ലാറ്റിനും ഈശ്വരനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അവര് ഭഗവാനെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. മോഘാശ മോഘകർമാണോ മോഘജ്ഞാന വിചേതസഃ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പൊ അങ്ങനെ മോഹിതരായി കഴിഞ്ഞാല് ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായിട്ടുള്ള ആശയങ്ങളാൽ ആകൃഷ്ടരായിട്ട് മാറും. അപ്പൊ ഇവര് ആസുരങ്ങളായിട്ടുള്ളത് നിരീശ്വരവാദ പരമായിട്ടുള്ള ആശയങ്ങളെ കൊണ്ട് അവർ ആകൃഷ്ടരാകുകയും ആ വ്യാമോഹാവസ്ഥയില് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം അവരുടെ എന്ത് സംഭവിക്കും? അതെല്ലാം പാഴായിട്ട് പോകും. എങ്ങനെയാണെങ്കിലാണ്? ആസുര്യങ്ങളായിട്ടുള്ള നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങൾക്ക് ആകൃഷ്ടരാകുമ്പോ സ്വാഭാവികമായിട്ടും ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തതിന്റെയും പിന്നെ മുക്തിക്ക് വേണ്ടി ചെയ്ത കർമ്മങ്ങളും ജ്ഞാനാർജനത്തിന് വേണ്ടി ചെയ്തതൊക്കെ അവരെന്താവും? ഒരു ഫലവും ഇല്ലാതെ പോകും, പാഴായി പോകും. എങ്ങനെയാണെങ്കില്? ആസുരിക സ്വഭാവത്തിലും നിരീശ്വരവാദപരമായ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ ആശയങ്ങളില് ആകൃഷ്ടരായി പോകാണെങ്കിൽ. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിത ഭജന്ത്യാനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. ഇനി മഹാത്മാക്കളെ കുറിച്ച് പറയണത്. കഴിഞ്ഞ ശ്ലോകത്തിൽ അസുര സ്വഭാവത്തിനെ കുറിച്ച് കണ്ടു. മഹാത്മാക്കൾ എങ്ങനെയാണ്? അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇവിടെ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ എങ്ങനെയാണ്? ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായിരിക്കും. മാത്രമല്ല സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ
പരമപുരുഷനാണ് ഭഗവാൻ എന്നറിഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്യും? എപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവരാണ് അവര് ശുദ്ധ ഭക്തന്മാരായിരിക്കും. അവര് മുക്താത്മാക്കൾ, ശുദ്ധ ഭക്തന്മാരായിരിക്കും. അവര് ഇന്ദ്രിയം നിയന്ത്രിച്ചവരായിരിക്കും, ഭഗവത് സേവനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരായിരിക്കും ഈ ശുദ്ധാത്മാക്കൾ. അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ ദൈവിക പ്രകൃതി, അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയുടെ സംരക്ഷണത്തിലാണ് അവര്. സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യയനായ പരമപുരുഷനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടേയിരിക്കും. ദിവ്യശക്തിയിൽ സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഒരു മഹാത്മാവിന്റെ പ്രഥമ ലക്ഷണം. ഭൗതിക പ്രകൃതിക്ക് അധീനനല്ല അദ്ദേഹം. അപ്പൊ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് അദ്ദേഹം, അധീനനല്ല ഒരിക്കലും ഒരു മഹാത്മാവ്. കൃഷ്ണന്റെ പരമഭക്തർ അദ്ദേഹത്തിന്റെ തന്നെ ചതുർഭുജ മഹാവിഷ്ണുവിനെ പോലുള്ള മൂർത്തിഭേദങ്ങളിൽ പോലും ആകർഷരാവില്ല. കൃഷ്ണന്റെ ദ്വിഭുജ മൂർത്തിയിൽ മാത്രമാണ് അവർക്ക് താല്പര്യം. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര്, പരമഭക്തന്മാർക്ക് ഭഗവാന്റെ വിഷ്ണുമൂർത്തി രൂപത്തില്, അതായത് ചതുർഭുജ രൂപത്തിൽ, അല്ലെ, ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയുള്ള ഭഗവാന്റെ ചതുർഭുജധാരിയായിട്ടുള്ള മഹാവിഷ്ണു രൂപം പോലും ആർക്ക് ആകർഷണം തോന്നുന്നില്ല? ഭക്തന്മാർക്ക് ആകർഷണം തോന്നുന്നില്ല. ഭക്തന്മാര് ഭഗവാന്റെ ഏത് രൂപത്തിലാണ് ആകർഷണം? കൃഷ്ണ രൂപത്തില്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപത്തിലാണ് അവർക്ക് താല്പര്യമുള്ളത്. ഭക്തന്മാർക്ക് ചതുർഭുജധാരിയായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ പോലും ആകൃഷ്ടരല്ല ഭക്തന്മാർ. സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ട്, ഇവിടെ എന്താ ചെയ്യണത്? അവര് എപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഇരിക്കുന്ന ഈ മഹാത്മാക്കൾ നിരന്തരം ഭക്തിയോടെ എന്നെ ആരാധിക്കുന്നു. അപ്പൊ മഹാത്മാക്കള് അവർക്ക് എന്തുമാത്രമേ ലക്ഷ്യമുള്ളൂ? ഭഗവത് സേവനം മാത്രമേ അവരുടെ ലക്ഷ്യം. അപ്പൊ ഭഗവാൻ എപ്പോഴും അവർ കീർത്തിച്ചുകൊണ്ടിരിക്കും, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കും, ഭഗവാന്റെ മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നു. ഒരു സാധാരണ മനുഷ്യനെ മുദ്രയടിച്ച് മഹാത്മാവാക്കാൻ കഴിയില്ല. അയാളുടെ സ്വഭാവ ലക്ഷണങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ഒരു മഹാത്മാവ് എപ്പോഴും കൃഷ്ണൻ ഭഗവാന്റെ മഹത് ഗുണങ്ങൾ കീർത്തിച്ചുകൊണ്ടിരിക്കും. അയാൾക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഒരു മഹാത്മാവ് എപ്പോഴും എങ്ങനെയായിരിക്കും? ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് കീർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അയാൾക്ക് അതല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. അയാൾ എന്ത് മാത്രമേ ചെയ്തുകൊണ്ടിരിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് കീർത്തിച്ചുകൊണ്ടിരിക്കുക എന്ന് മാത്രമാണ് അയാളുടെ സ്വഭാവം വരുന്നത്. ഭക്തിയുടെ സേവനത്തിൽ ഒഴിച്ചുകൂടാവാനാത്ത ചില വ്രതാനുഷ്ഠാനങ്ങൾ, അതായത് ഏകാദശി വ്രതം, ഭഗവാന്റെ അവതാര ദിനം, ഇതൊക്കെ ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാത്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചതാണ്. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിക്കു പോരുന്നത് കൊണ്ട് അവരുടെ അഭിഷ്ടം നിറവേറ്റുക തന്നെ ചെയ്യും. അപ്പൊ ഇവിടെ എന്താണ്? ഈ മഹാത്മാക്കള് എല്ലാം എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്? മഹാത്മാക്കള് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഏത് സമയത്തും ഭഗവത് സേവനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതേപോലെ തന്നെ ഭഗവാനോട് കൂടുതൽ നമുക്ക് അടുക്കാനായിട്ട് ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതായത് നമ്മള് ഏകാദശി വ്രതം എടുക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാന്റെ അവതാര ദിനം, ഇതൊക്കെ നമ്മൾ എടുക്കുന്നത് കൊണ്ട് എന്താണ്? ഭഗവാന്റെ സാമീപ്യ ലബ്ധിക്കായിട്ട് നമുക്ക് ആചരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ, ആചാര്യന്മാര് നിശ്ചയിച്ചിട്ടുള്ള വ്രതങ്ങളാണ് ഇതെല്ലാം. ഇത് നമ്മൾ പിഴയ്ക്കാതെ നമ്മൾ ഭക്തിപൂർവ്വം ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ അഭിഷ്ടങ്ങൾ നിറവേറ്റാനായിട്ട് സാധിക്കും. ജ്ഞാന യജ്ഞേന ചാപ്യേന യജ്ഞന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോ മുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോന്മുഖനായും ആരാധിക്കുന്നു. അപ്പൊ ജ്ഞാനമാർജനം ചെയ്തുകൊണ്ട്, ഭഗവാനെ കുറിച്ചുള്ള അജ്ഞാനം നേടിക്കൊണ്ട് യജ്ഞം ചെയ്യുന്ന ചിലരെങ്ങനെയാണ്? ഭഗവാനെ എങ്ങനെയൊക്കെ ആരാധിക്കും? അദ്വിതീയനായിട്ട് ആരാധിക്കും, ബഹുരൂപനായിട്ട് ആരാധിക്കും, വിശ്വതോമുഖനായിട്ട് ആരാധിക്കും. എങ്ങനെയാണെന്ന് നോക്കാം. അത് അദ്വിതീയൻ എന്ന് പറഞ്ഞാലും ബഹുരൂപനും വിശ്വരൂപനും.
വിശദോന്മുഖൻ എന്ന് പറയുന്നത്. അപ്പൊ മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്, മഹാത്മാക്കൾ എന്ന് പറയുന്നത്. അവർക്ക് ഭഗവാനെ കുറിച്ചല്ലാതെ വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയേ ഇല്ലാത്തവര്. മഹാത്മാവായില്ലെങ്കിൽ കൂടി പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്ന മറ്റു ചിലരുണ്ട്. അതാണ് നമുക്കറിയാം 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞ സുഹൃതികള്, ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി, അതായത് ദുഃഖിതൻ ധനകാംക്ഷി ജ്ഞാനി ജിജ്ഞാസു. അപ്പൊ ഇത്രയും ഇവരെന്താണ് ഭഗവാനെ ആരാധിക്കുന്നവരാണ്. പക്ഷെ ഇവര് മഹാത്മാക്കളല്ല. പക്ഷെ പിന്നീട് ഇവർക്ക് ആരാവാം, ശുദ്ധ ഭക്തന്മാരാകാൻ സാധിക്കും. അത് അവർക്കും താഴെയുള്ളവരാണ് 3ാമത്തെ വിഭാഗം. അത് ഏതാണ് പറഞ്ഞത്, ഒന്ന് ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവര്, അതായത് നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നവര്. അത് ഭഗവാനും ദേവനും എങ്ങനെയാണ് ഒന്നാണ്, ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, ആരെ ആരാധിച്ചാലും നമുക്ക് ഭഗവാനിലേക്ക് എത്താലോ എന്ന് ചിന്തിക്കുന്നവര് എല്ലാതും ഒന്ന് തന്നെയാണ്. ഏത് ദേവനെ എടുത്താലും ഒന്ന് തന്നെയാണെന്ന് പറയുന്നതാണ് എന്ത്, ഭഗവാനും ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവര്. രണ്ടാമത്തത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. രണ്ടാമത്തതാണ് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. ഭഗവാൻ എല്ലാ ദേവന്മാരുമുള്ള ഭഗവാന്റെ ആ വിശ്വരൂപത്തെ വിരാട് രൂപത്തെ ആരാധിക്കുന്നവര് രണ്ടാമത്തവര്. മൂന്നാമത്തവര് ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവര്. അതാണ് ഏറ്റവും താഴ്ന്നത്. അതായത് ഞാനും ഭഗവാനും ഒന്നാണെന്ന് ചിന്തിക്കുന്നവര്. ഇങ്ങനെ 3 തരത്തിലുള്ളത്. ഒന്നാമത്തത് മറ്റുള്ള ദേവന്മാരും എല്ലാവരും ഭഗവാനും തന്നെയാണ്, ആരെ പ്രാർത്ഥിച്ചാലും ഭഗവാനിലേക്ക് എത്തും എന്ന് ചിന്തിക്കുന്ന 1ാമത്തെ വിഭാഗം. രണ്ടാമത്തത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. മൂന്നാമത്തത് ഞാനും ഭഗവാനും ഒന്നാണ് എന്ന് ചിന്തിക്കുന്ന 3ാമത്തെ വിഭാഗം. അതാണ് ഏറ്റവും താഴ്ന്നത്. ഇത് എടുത്താൽ ഇനി തീരില്ലല്ലോ, ഇവിടെ വെച്ച് നിർത്തട്ടെ ഇത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വച്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. അടുത്ത സെക്ഷനിൽ 25 വരെ ശ്ലോകം ഇല്ല, എന്തായാലും പറ്റില്ല എടുക്കാൻ. ഒമ്പതാമത്തെ അധ്യായത്തിൽ പറയുന്ന രാജഗുഹ്യ യോഗം എന്താണ്? അറിയില്ല. ആദ്യം 9 രാജഗുഹ്യവും ശരിയായ ശ്രവണത്തിലൂടെ കൃഷ്ണാവബോധം യുടെ രാജാവാണ്. എന്താണ് പറയുന്ന രാജഗുഹ്യ, ഏറ്റവും രഹസ്യമായിട്ടുള്ള രാജവിദ്യ, രാജഗുഹ്യമായിട്ടുള്ള കാര്യം എന്താണ്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? രാജവിദ്യയാണ് ഈ ജ്ഞാനം. രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതും. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. വിദ്യകളിൽ വെച്ചിട്ട് എന്താണ്, വിദ്യകളുടെ രാജാവാണ്. നീ എന്നാ വിഴുന്നിട്ടിയാ? രാജഗുഹ്യമാണ്. പിന്നെ അത് ശാശ്വതമായിട്ടുള്ളതാണ്, ആനന്ദത്തോടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെയാണ് എന്ത് രണ്ടാമത്തെ മഹത്വങ്ങള്, ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ. അത് ആ സ്ലൈഡിൽ കറക്റ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്, അത് എഴുതിയാൽ മതി. ഭഗവാനെ ആരാധിക്കുന്ന 3 രീതികൾ ഏതൊക്കെയാണ്? ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ ചെയ്ത് അതിനെ ആരാധിക്കുന്നു. ഭഗവാന്റെ വിശ്വരൂപത്തിൽ ആരാധിക്കുന്നവര്. പിന്നെ ഒന്നാണെന്ന് വിചാരിക്കും.